കാബൂൾ വിമാനത്താവളത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ നടത്തിയ മനുഷ്യ ബോംബാക്രമണത്തിന് മണിക്കൂറുകൾക്കകം തിരിച്ചടി നൽകി അമേരിക്ക. 13 അമേരിക്കൻ മറീനുകളടക്കം 100-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ കാബൂൾ വിമാനത്താവള സ്ഫോടനത്തിന് പകരം ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ സൂത്രധാരന്മാരിൽ ഒരാളെ അമേരിക്ക വകവരുത്തി. ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് അമേരിക്കൻ സൈന്യം ഇയാളെ വധിച്ചത്. അമേരിക്കക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ജോ ബൈഡന്റെ വൈകാരിക പ്രസംഗത്തിലുണ്ടായിരുന്നു. കാബൂൾ ആക്രമണം മറക്കില്ലെന്നും തിരിച്ചടിക്കുമെന്നുമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നത്. 20 വർഷം അഫ്ഗാനിസ്ഥാനിൽ ഭീകരർക്കു നേരെ ആക്രമണം നടത്തിയ അമേരിക്കൻ സേന തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് IS ഭീകരർ വീണ്ടും ആക്രമണം നടത്തിയത്. എല്ലാം അവസാനിപ്പിച്ച് August 31 തന്നെ അഫ്ഗാനിസ്ഥാൻ വിടാൻ തീരുമാനിച്ച അമേരിക്കക്ക് നേരെ IS ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഭീകരാക്രമണത്തിൽ 13 മറീനുകളെയാണ് അമേരിക്കക്ക് നഷ്ടപ്പെട്ടത്. ഇതോടെയാണ് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും വ്യോമയാക്രമണം തുടങ്ങിയത്. ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ഭീകരനെ തന്നെയാണ് ആദ്യം വധിച്ചതും. ജോ ബൈഡന്റെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ US സൈന്യം നടത്തിയിരിക്കുന്നത്. US കമാൻഡ് വക്താവ് ക്യാപ്റ്റൻ ബിൽ അർബനാണ് ISK ഭീകരരിൽ ഒരാളെ വധിച്ച വിവരം പുറത്തുവിട്ടത്. ISK ഭീകരനെ അമേരിക്കൻ സൈന്യം ആക്രമണത്തിലൂടെ വധിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ നാൻഗഹർ പ്രവിശ്യയിൽ വെച്ച് നടത്തിയ ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് ലക്ഷ്യമിട്ടയാളെ വധിച്ചത്. ഡ്രോൺ ആക്രമണത്തിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റിട്ടില്ല എന്നാണ് US സെൻട്രൽ കമാൻഡിന് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാകുന്നത്. എന്നാൽ എത്ര പേർ ചേർന്നാണ് ആസൂത്രണവും സ്ഫോടനവും നടത്തിയതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം റിപ്പർ ഡ്രോൺ വഴിയാണ് ആക്രമണം നടത്തിയതെന്നും അനുയായിക്കൊപ്പം കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇയാളെ വധിച്ചതെന്നുമാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാറിലുണ്ടായിരുന്ന അനുയായിയും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കാബൂൾ സ്ഫോടനത്തിന് പിന്നിൽ ഇയാളാകാമെന്ന ഉറപ്പില്ലെങ്കിലും ഭാവിയിൽ അമേരിക്കക്കെതിരെ നടത്താൻ സാധ്യതയുള്ള സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യാൻ ശേഷിയുള്ളവരിൽ ഒരാളാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിശദീകരണം. ഇനിയും കാബൂൾ വിമാനത്താവളത്തിന് നേരെ ചാവേർ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് അമേരിക്കയുടെ ഈ നീക്കം. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്താൻ USനെ സഹായിച്ചതും MQ-9 റിപ്പർ ഡ്രോൺ ആയിരുന്നു. റിപ്പറും ഹെൽഫയറും ചേർന്നാണ് ഇറാനിയൻ ജനറൽ കാസിം സുലൈമാനിയെ വധിച്ചത്. അർദ്ധരാത്രിക്ക് ശേഷം നടന്ന ഓപ്പറേഷനിൽ ആളില്ലാ വിമാനമായ MQ-9 അദ്ദേഹത്തിന്റെ കാറിലേക്കും കോൺവോയിലും 2 വെൽഫെയർ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ഇനി എന്താണ് MQ-9 റിപ്പർ എന്നും എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളെന്നും നോക്കാം. ടാർഗറ്റ് ചെയ്ത കൊലപാതക ദൗത്യങ്ങൾക്ക് റിപ്പർ പേരുകേട്ട ഡ്രോണാണ്. 2015 നവംബറിൽ സിറിയയിലെ റാഖിയിൽ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് അംഗം മുഹമ്മദ് ഇംവാസി എന്ന ജിഹാദി ജോൺ കൊല്ലപ്പെട്ടത് MQ-9 റിപ്പർ ആക്രമണത്തിലായിരുന്നു. ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് MQ-9 റിപ്പർ എന്ന പേരിലുള്ള പ്രെഡേറ്റർ ഡ്രോണുകൾ. ആളില്ലാത്ത ഈ വിമാനം ഉപയോഗിച്ച് അതിർത്തി രാജ്യങ്ങളിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ബോംബിടാൻ സാധിക്കും. ന്യൂഡൽഹിയിലിരുന്ന് പാകിസ്ഥാൻ നഗരങ്ങളിൽ എവിടെ ആക്രമിക്കണമെന്നവരെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ് MQ-9 റിപ്പർ ഡ്രോണുകൾ. താലിബാനെതിരെയും പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിലും ആക്രമണം നടത്താൻ അമേരിക്ക ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. MQ-9 റിപ്പർ ഡ്രോണുകൾക്ക് ഏകദേശം 27 മണിക്കൂറോളം തുടർച്ചയായി പറക്കാനാകും. 50,000 അടി ഉയരത്തിൽ വരെ പറക്കാനാവുന്ന MQ-9 റിപ്പർ ഡ്രോണുകളിൽ 1,746 കിലോഗ്രാം യുദ്ധ സാമഗ്രികൾ വരെ വഹിക്കാനാകും. അമേരിക്കൻ സേനയ്ക്ക് വേണ്ടി ജനറൽ അറ്റോമിക് എറോനോട്ടിക്കൽ സിസ്റ്റംസാണ് ഇത് നിർമ്മിച്ചത്. ഇറ്റലി, ഫ്രഞ്ച്, സ്പാനിഷ് എയർഫോഴ്സുകളിൽ MQ-9 റിപ്പർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ US എയർഫോഴ്സും നാസയും ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. 2019 ജൂൺ 6 യമനിലെ ഹൂതി പോരാളികൾ അമേരിക്കയുടെ MQ-9 റിപ്പർ ഡ്രോൺ തകർത്ത് വാർത്തയായിരുന്നു. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന SA-6 ഇറാനിയൻ മിസൈലാണ് അന്ന് ഡ്രോണിനെ തകർത്തതെന്ന് പെന്റഗൺ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. MQ-9 എം വിവിധോദ്ദേശം എന്നതും Q എന്നത് വിദൂര നിയന്ത്രണം എന്നതും 9 എന്നത് വിദൂര നിയന്ത്രിത വിമാനങ്ങളിലെ 9th പതിപ്പ് എന്നതുമാണ് അർത്ഥമാക്കുന്നത്. ക്യാമറകളും മിസൈലുകളും ഉൾപ്പെടുന്ന സംവിധാനമാണ് ഇത്തരം ഡ്രോണുകളിലേത്. 2015 സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം US വ്യോമസേനക്ക് കീഴിൽ 93 MQ-9 റിപ്പർ ഡ്രോണുകളാണുള്ളത്. ആകാശത്ത് നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന 4 ലേസർ നിയന്ത്രിത AGM-114 വെൽഫെയർ മിസൈലുകളാണ് ഇവയിൽ ഘടിപ്പിക്കുക. കൃത്യതയാർന്ന ആക്രമണങ്ങൾക്ക് ഇത് പര്യാപ്തമാണ്. ഒരു പൈലറ്റും സെൻസർ ഓപ്പറേറ്ററും അടങ്ങുന്ന 2-അംഗ സംഘമാണ് ഡ്രോൺ നിയന്ത്രിക്കാനുണ്ടാവുക. 4 ഡ്രോണുകളും സെൻസറുകളും ഉൾപ്പെടുന്ന ഒരു MQ-9 യൂണിറ്റിന്റെ വില 64.2 ദശലക്ഷം ഡോളറാണ്.
അതായത് ഏകദേശം 460.70 കോടി രൂപ.